ഞാണുകള് കട്ട് ചെയ്ത ഒരു സംഗതിയാണ്. വളരെ വളരെ നല്ലൊരു പ്രോബ്ലമാട്ടോ അത്. ശ്രദ്ധിക്കണം, അതിൻ്റെ ഒരു രീതിയൊക്കെ. അല്ലെങ്കിൽ നമുക്ക് ചില സംഖ്യകൾ പറയുന്നതിന് പകരം ചില ഭാഗങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. രണ്ട് ജാണാളോ അവിടെ, ഒന്ന് പി ക്യു, ഒന്ന് ആർ എസ്. പി ക്യുവിൻ്റെ നീളം അവർ തന്നിട്ടുണ്ട്, കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. 20 സെൻറ്റിമീറ്റർ നീളമാണ് പി ക്യുവിന് എന്ന് തന്നിട്ടുണ്ട്. പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്? ഈ പി ക്യു ആണ് ആർ എസിനെ രണ്ട് കഷണാക്കണം, ആർ എസ് ആണ് പി ക്യുവിനെ രണ്ട് കഷണാക്കണം. എന്താ പറഞ്ഞിട്ടുള്ളത്? ആർ എസ് എന്ന ഞാൻ പി ക്യുവിനെ 3:2, 3:2 എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യണമെന്നാ. പി ക്യുവിൻ്റെ നീളം 20 ആണ്. ആ 20-നെ 3:2 കട്ട് ചെയ്യണു പറഞ്ഞാൽ 5 3/3 ഒരു കഷ്ണം, 5 2/3 ഒരു കഷ്ണം. 20-ന്റെ 5 3/12, 20-ന്റെ 5 2/8. അപ്പോൾ പി ക്യു കഷ്ണിക്കണത്, ഇപ്പോൾ നമുക്ക് 12 8 കഷ്ണം പറഞ്ഞാൽ അവിടെ കാണുന്നത് വലിയ കഷ്ണം എ പി ആണ്, ചെറിയ കഷ്ണം എ ക്യു. എ പി 12, എ ക്യു 8 കൊടുക്കാം. പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്? ആർ എസിനെ പി ക്യു കട്ട് ചെയ്യണത് എത്ര അംശബന്ധ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആർ എസിൻ്റെ നീളം നമുക്കറിയില്ല, 8:3. അപ്പോൾ വലിയ കഷ്ണം 8 ചെറിയ കഷ്ണം 3, 8x 3x എന്നെടുക്കണം. നമുക്കറിയാം ഞാണുകളുടെ കട്ട് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത അറിയാം. എ പി ഇൻറ്റു എ ക്യു സമം എ എസ് ഇൻറ്റു എ ആർ ആവുന്നു. നമുക്കറിയാം എ എസിന് 8x എന്നും എ ആറിന് 3x എന്ന് കൊടുത്താൽ 8x മൂന്ന് എക്സ് കൊണ്ട് ഗുണിച്ചാൽ 24x² സമം എ പി 12 എ ക്യു 8 എന്ന് നമുക്കറിയാം. 12×8=96. അതിന്ന് വളരെ സുഖമായിട്ട് x² കിട്ടും. x² കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് x കാണാം. x കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എ എസിൻ്റെ നീളം കാണാം, എ ആറിൻ്റെ നീളം കാണാം. ഈ രണ്ട് നീളങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആർ എസിൻ്റെ നീളങ്ങൾ കാണാം. നമ്മൾ എന്താ ഇപ്പോൾ കുറേ അധികം പ്രോബ്ലംസിലൂടെ നമ്മൾ കടന്നുപോയി. ഈ പ്രോബ്ലംസ് ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, പ്രോബ്ലംസ് നമ്മൾ ചെയ്യുക എന്ന് പറയുമ്പോൾ കൂടുതൽ കണക്കുകളിലേക്ക് പോവുക എന്നുള്ളതാണ് വരണത്. ഇതാ വളരെ വളരെ സിമ്പിളായ മറ്റൊരു പ്രോബ്ലമാണ് ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയണത്. ഇവിടെ ഒരു അർത്ഥവൃത്തമാണ് വരച്ചിട്ടുള്ളത്. അർത്ഥവൃത്തത്തിൽ അവിടെ അവർ തന്നിട്ടുണ്ട് എ പിയുടെ നീളം 4 തന്നിട്ടുണ്ട്, പി ബിയുടെ നീളം 2 തന്നിട്ടുണ്ട്, പി സിയുടെ നീളമാണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. പി സി അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പി എ ഇൻറ്റു പി ബി സമം പി സി സ്ക്വയർ പഠിച്ചിട്ടുണ്ട്. പി എയുടെ നീളം നമുക്കറിയാം, പി ബിയുടെ നീളം നമുക്കറിയാം. അപ്പോൾ 4×2=8, അതുകൊണ്ട് പി സി സ്ക്വയർ 8, പി സി √8. ഈ പി സി √8 എന്ന് പറയുന്ന ഈ പ്രോബ്ലം നമ്മൾ വെറുതെ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. √8 എന്നുള്ള സാധനം നമുക്ക് സ്കെയിലുമ്പിൽ അളക്കാൻ കഴിയാത്ത ഒരു സാധനമാണ്, നമുക്കറിയാം സ്കെയിലുമ്പിൽ അളക്കാൻ √8 പറ്റില്ല. അപ്പോൾ ഈ √8 നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു നിർമ്മാണം കൂടിയാണിത്, കണ്ടോ. ഓരോ സിദ്ധാന്തവും നമ്മൾ പ്രയോഗിക്കുകയാണ്, അല്ലാതെ പ്രയോഗിക്കാൻ കഴിയാത്ത സിദ്ധാന്തങ്ങൾ എന്തിനാ? പ്രയോഗിക്കാൻ കഴിയണ സിദ്ധാന്തങ്ങളാണ് മനുഷ്യന് വേണ്ടത്. വളരെ കൃത്യമായിട്ട് ഈ സിദ്ധാന്തം പ്രയോഗിക്കണു, പി സി √8 എന്ന് മനസ്സിലാവണു. പിന്നെ അവർ വളരെ രസമായിട്ടുള്ളൊരു ചോദ്യം ആയിട്ടുള്ളത്, ഇതൊന്ന് √5 ഉണ്ടാക്കാൻ പറ്റുമോ? √5 സ്കെയിലിൽ ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ 4×2=8 കിട്ടിയപ്പോൾ √8 കിട്ടി. ഇപ്പം 4×2=6 ഈ ചിത്രത്തിൽ തന്നെ ചെയ്യണം. വ്യാസത്തിൽ 6 കിട്ടി. 6 കിട്ടാൻ വേണ്ടിയിട്ട് 5 1 മുറിക്കാലോ. 4 2 മുറിച്ച പോലെ 5 1 നമുക്ക് വേണമെങ്കിൽ മുറിക്കാം ആ വ്യാസത്തിന്. അങ്ങനെ 5 1 മുറിക്കുമ്പോൾ പി സിയുടെ സ്ഥാനം ഒന്ന് മാറും. അങ്ങനെ സ്ഥാനം മാറിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് 5×1 എന്ന് കിട്ടും. ഏകദേശം ആ സ്ഥാനത്തേക്കൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ ആ നീളം നമുക്ക് വരിക √5 നമുക്ക് കിട്ടും, കണ്ടോ. അങ്ങനെ ഇങ്ങനെ നമുക്ക് ഇത്തരം നല്ല സിദ്ധാന്തങ്ങൾ നമുക്ക് പ്രയോഗത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആശയങ്ങൾ ആദ്യം പഠിക്കുന്നു. ആ ആശയങ്ങൾ ഉപയോഗിച്ച ആശയങ്ങൾ നമ്മൾ ധരിച്ചുകൊണ്ട് നമ്മൾ പ്രോബ്ലംസിനെ അറ്റാക്ക് ചെയ്യുന്നു. ഓരോ പ്രോബ്ലംസിനെയും അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആശയങ്ങളുടെ ധാരണ കൂടി വരുന്നു. അത് ഇതൊരു ചക്രം പോലെ, ആശയങ്ങൾ, പ്രോബ്ലംസ്, പ്രോബ്ലംസ് എന്ന് വീണ്ടും ആശയങ്ങൾ. ഈ ആശയങ്ങൾ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പ്രോബ്ലംസിനെ സഹായിക്കാം. ഈ ജ്യാമിതിയിലെ ഈ അധ്യായം, ഈ വൃത്തങ്ങൾ എന്നുള്ള അധ്യായത്തിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങളാണ് നമ്മൾ SSLC പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. ഇതിനെ തുടർന്ന് വരുന്ന തൊട്ടുവരകൾ, അതുപോലെ ട്രിഗണോമെട്രി, ഇതിലേക്കൊക്കെ ഇതിൻ്റെ ചില അംശങ്ങൾ
കടന്നു വരാൻ സാധ്യതയുള്ള ഒരു നല്ല അധ്യായമാണ് വൃത്തങ്ങൾ. ഈ ഒരു പരിചയപ്പെടുത്തലിലൂടെ നിങ്ങൾക്ക് ഈ വൃത്തങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരുപാട് ആശയങ്ങളും ഒക്കെ ആശയങ്ങൾ ഉറപ്പിക്കാനുള്ള സഹായകമായിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞാൻ കരുതുന്നത് ഈ എന്താ ആശയങ്ങൾ നിങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് വരുന്ന SSLC പരീക്ഷയ്ക്ക് നമുക്ക് വൃത്തങ്ങൾ എന്ന പാഠഭാഗത്തിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യനും എല്ലാ ആശയങ്ങളും നമ്മുടെ നെഞ്ചിലുണ്ടെങ്കിൽ എല്ലാ ക്വസ്റ്റ്യനെയും വളരെ പെട്ടെന്ന് തന്നെ കീഴ്പ്പെടുത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.